എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഡോക്ടർ ബിനോയി, ആയുർയോഗ ഗുരുകുലം, കൊച്ചി. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. ആ മുഖം നല്ലപോലെ ശോഭിക്കുവാൻ, തിളങ്ങുവാൻ ഒരു നല്ല ഫേസ് പാക്കുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഫേസ് പാക്കിൻ്റെ പേര് സ്വർണമുഖി. ഇത് കേരള ആയുർവേദ ഫാർമസിയുടെ ഒരു ഉൽപ്പന്നമാണ്. ഇതിൻ്റെ പ്രധാന ചേരുവകൾ പാച്ചുറ്റിത്തൊലി. ഋഗ്വേദ കാലഘട്ടത്തിൽ നിന്ന് തന്നെ ഇത് നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. തൊലിയെ തണുപ്പിക്കുവാൻ, മുഖത്തുള്ള അഴുക്കുകളെ മാറ്റാൻ, മുഖസൗന്ദര്യം കൂട്ടുവാനൊക്കെ പാച്ചുറ്റിത്തൊലി വളരെ നല്ലതാണ്. രണ്ടാമത്തേത് ഞാടലാണ്. ഇതും തൊലിയെ നല്ലപോലെ തണുപ്പിക്കുവാനും മുഖത്തിൻ്റെ അഴക കൂട്ടുവാനും നല്ലതാണ്. മൂന്നാമത്തേത് നാഗപ്പൂവാണ്. ഇത് നമ്മളുടെ തൊലിപ്പുറത്തുള്ള വിഷാംശത്തെ മാറ്റുവാനും ചെറിയ ചെറിയ കുരുക്കൾ, പാടുകൾ എന്തിനും മുഖത്ത് വരുന്ന പല അസുഖങ്ങളെയും, തൊലിപ്പുറത്തുള്ള അസുഖങ്ങളെയും മാറ്റുവാൻ നാഗപ്പൂവിന് വളരെ നല്ല കഴിവുണ്ട്. ഒരു പൂ കാണുമ്പം, പ്രത്യേകിച്ച് താമരപ്പൂ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല കുളിർമയുണ്ടാകും. അത് നമ്മളുടെ മുഖത്ത് വ്യക്തീഭവിക്കുകയും ചെയ്യും. ആ താമര പൂവാണ് ഇതിൻ്റെ മറ്റൊരു ചേരുവ. നമ്മുടെ മുഖം തണുക്കുവാൻ, മുഖത്തിൻ്റെ ചൂട് മാറുവാൻ, നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചുമന്ന കുരുക്കളും ചുമന്ന പാടുകളുമൊക്കെ മാറുവാൻ താമരപ്പൂ വളരെ നല്ലതാണ്. ഒരുപക്ഷേ ഒരു കുഞ്ഞ് ഗർഭാവസ്ഥയിലിരിക്കുമ്പം തന്നെ അവനോ അവക്കോ നിറം കിട്ടുവാനായി അമ്മ സ്നേഹത്തോടുകൂടി കഴിക്കുന്ന ഒന്നാണ് കുങ്കുമപ്പൂ. അടുത്തത് ഈ കുങ്കുമപ്പൂവാണ്. കായകാന്തിധം, നമ്മളുടെ ശരീരത്തിലെ തൊലിക്ക് നിറം നൽകുവാൻ കുങ്കുമപ്പൂവോളം നല്ല മറ്റൊരു വസ്തുവില്ല എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചേരുവകൾ ചേർത്താണ് സ്വർണമുഖി എന്ന ഫേസ് പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഏതൊക്കെ അവസ്ഥയിൽ എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മുഖം നല്ലപോലെ കറുത്ത്, നിറവ്യത്യാസമുണ്ടായി, ചെറിയ ചൊറിച്ചിൽ, തൊലി ചെറുതായി വിണ്ട് നീറുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുക, ആ അവസ്ഥയിൽ 2 സ്പൂൺ സ്വർണമുഖി ഫേസ് പാക്ക് എടുത്തിട്ട് തേങ്ങാപ്പാല് ചേർത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്ന് വളരെ പരിപരുത്തതാണ്, വിണ്ട് കീറുന്നുണ്ട്, ആ വിണ്ട് കീറിയ ഭാഗത്ത് നിങ്ങൾക്ക് നല്ല വേദനയുണ്ട്, കൈകൊണ്ട് തൊടുമ്പോൾ അത് വളരെ പരിപരുത്തതായി തോന്നുന്നുണ്ടെങ്കിൽ അല്പം നല്ലെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ കൂടെ ചേർത്ത് ഈ ഫേസ് പാക്ക് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് ചെറിയ ചൂടിൽ, അധികം കനത്തിലല്ലാതെ, നമ്മളുടെ മുഖത്ത് മുഴുവൻ ഈ ഫേസ് പാക്ക് അങ്ങ് ഉപയോഗിക്കുക, അപ്ലൈ ചെയ്യുക. ഒരു 45 മിനിറ്റ് സംസാരിക്കാതെ, കഴിയുമെങ്കിൽ നിങ്ങളുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുവാനും നല്ല ചിന്തയും നല്ല ധ്യാനവുമാകാം. അത് ഇതിൻ്റെ ഗുണത്തെ കൂട്ടും. 45 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുള്ള പാല് തുണിയിൽ നനച്ച് ഈ ഫേസ് പാക്ക് ഇളകിത്തുടങ്ങുന്ന അവസ്ഥയിൽ വേണം നമുക്ക് ഇത് മാറ്റി മുഖം വൃത്തിയാക്കുവാൻ. ഒരു കാരണവശാലും ഉണങ്ങി പിടിച്ചിരിക്കുന്ന ആ മരുന്നിനെ നിങ്ങൾ ബലമായി വലിച്ച് പൊടിക്കരുത്, അത് നന്നായി. പിന്നെ ഒന്ന് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, മുഖലേപം ഇട്ട് ഇരിക്കുമ്പോൾ ഒരു കാരണവശാലും ഉറങ്ങാനും അതുപോലെ സംസാരിക്കുവാനും പാടില്ല. രണ്ടാമതായി നമ്മളുടെ സ്കിന്നിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നമ്മൾ വെയിലത്തൊക്കെ പോകുമ്പോൾ വളരെ കുത്തി കുത്തിക്കൊള്ളുന്ന ഒരു വേദന, നീലയും ചുവപ്പ് നിറത്തിലുള്ള ധാരാളം കുരുക്കൾ വരിക, കുരുക്കൾ വന്ന് പഴുത്ത് അത് പൊട്ടി വേദനയുണ്ടാകുന്ന അവസ്ഥയിലേക്ക് വരിക. ഈ സമയത്ത് ഈ സ്വർണമുഖി ഫേസ് പാക്കിനൊപ്പം നിങ്ങൾ ചേർക്കേണ്ടത് കറ്റാർവാഴയാണ്. വേണമെങ്കിൽ പാലും ചേർക്കാം. അപ്പോൾ കറ്റാർവാഴയുടെ ആ പുറമെയുള്ള തൊലി നല്ലപോലെ ചീകിക്കളയുക. ആ തൊലി ഇരുന്നാൽ ചിലപ്പം നിങ്ങൾക്ക് മുഖത്ത് ചൊറിച്ചിലുണ്ടാവും. ഇത് നല്ലപോലെ മിക്സിയിൽ അടിച്ചതിന് ശേഷം, നമ്മളുടെ സ്വർണമുഖി ഫേസ് പാക്കുമായി നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലേക്ക്, മുഖത്തേക്ക് നിങ്ങൾ ലേപനം ചെയ്യുക. അത് തണുത്ത് ലേപനം ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മളുടെ മുഖത്ത് ചൂടാണ്, പുകച്ചിലുണ്ട്, ചുവന്ന വർണ്ണം കൂടുതലാണ്, അങ്ങനെ ഇരിക്കുന്ന, പ്രത്യേകിച്ച് സൂര്യപ്രകാശത്തിനൊക്കെ, സൂര്യരശ്മിയൊക്കെ അടിക്കുമ്പോൾ നല്ല കുത്തി നോവുള്ളത് കൊണ്ട് നമ്മളുടെ സ്കിന്നിൽ, ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന ആഹാരം കൊണ്ട് അല്ലെങ്കിൽ
പ്രകൃതിയാ തന്നെ നമ്മളുടെ സ്കിൻ വളരെ പിത്തരക്ത സ്വഭാവമുള്ള എന്ന് പറഞ്ഞാൽ ചൂടുള്ള ഒരു അവസ്ഥയുള്ള സ്കിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അവസ്ഥയിൽ ഈ കറ്റാർ വാഴ ചേർന്നുള്ള സ്വർണ്ണമുഖിയുടെ ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ഉപയോഗിച്ച് ഞാൻ പറഞ്ഞതുപോലെ 45 മിനിറ്റിന് ശേഷം പാലിൽ തന്നെ പതുക്കെ ഒപ്പിയെടുത്ത്, ചൂടുപാല് വേണമെന്നുമില്ല, ചൂടുള്ള സ്കിന്നിലായതുകൊണ്ട് നമുക്കത് പതുക്കെ ഉപയോഗിച്ചതിന് ശേഷം ഇളക്കിക്കളഞ്ഞാൽ മതി. മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ തുരുക്കി മുഴുവൻ വളരെ എണ്ണമയമായിരിക്കും. നമ്മൾ ജോലി ചെയ്യുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ അതിലേക്ക് അഴുക്കുകൾ പറ്റിപ്പിടിച്ച് നമുക്ക് തന്നെ നമ്മുടെ മുഖത്തോടൊരു ഇഷ്ടമുണ്ടാകില്ല. ആ അവസ്ഥയിലും സ്വർണ്ണമുഖി വളരെ നല്ലതാണ്. എന്നാൽ ഇവിടെ നമ്മൾ സ്വർണ്ണമുഖിക്കൊപ്പം ചേർക്കേണ്ടത് നാരങ്ങാ നീരാണ്, അല്ലെങ്കിൽ കുമ്പളങ്ങയുടെ നീര്. ഇത് ചേർത്ത് ചൂടാക്കി ചെറു ചൂടിൽ തന്നെ ഇടണം. കനം കുറച്ചിട്ട് 45 മിനിറ്റ് കഴിഞ്ഞ് ഈ അഴുക്ക് ഉള്ള മുഖത്ത്, പ്രത്യേകിച്ച് എണ്ണമയമുള്ള മുഖത്ത് ആദ്യം തന്നെ ചെറു ചൂടുവെള്ളത്തിൽ ശകലം നാരങ്ങാ പിഴിഞ്ഞതിന് ശേഷം അതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ സ്വർണ്ണമുഖി ഫേസ് പാക്ക് ഞാൻ പറഞ്ഞ കുമ്പളങ്ങ നീരിലോ അല്ലെങ്കിൽ നാരങ്ങാ നീരിലോ ഇടാവൂ. 45 മിനിറ്റ് കഴിഞ്ഞ് പൊതുവെ സ്വയമേ തന്നെ അത് പൊളിഞ്ഞു തുടങ്ങുന്ന സമയത്ത് വീണ്ടും ചെറു നാരങ്ങാ നീര് ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞതിന് ശേഷം ആ മിശ്രിതം ഉപയോഗിച്ച് തുടയ്ക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കറിയാം പ്രായ വ്യത്യാസം കൊണ്ട് നമ്മുടെ ജീവിത ശരീരം, നമ്മളുടെ പ്രായം കൊണ്ട് വരുന്ന ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടൊക്കെ നമ്മുടെ മുഖത്ത് ഒത്തിരി വ്യത്യാസങ്ങൾ വരാറ്. ഇപ്പം നമ്മളൊരു അഡോൾസൻസ് അഡൾട്ട് പീരീഡിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ലപോലെ മുഖക്കുരുകൾ ഉണ്ടാകാറുണ്ട്. ആ കുരു പോകാൻ കറ്റാർ വാഴയിൽ ഈ സ്വർണ്ണമുഖി ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഉപയോഗരീതി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെയാണ്. ധാരാളം വെള്ളം കുടിക്കുക. നമ്മളുടെ ശരീരത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ആഹാര വ്യവസ്ഥകളിലും ചിന്താപദ്ധതികളിലുമൊക്കെ മാറ്റം വരുത്തുക. രണ്ടാമത്തേത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ആർത്തവ വിരാമം അഥവാ മെനോപോസ്. ഹോർമോണിൽ വരുന്ന മാറ്റം കൊണ്ട് മുഖത്ത് നല്ല കട്ടിയുള്ള കറുത്ത പാടുകൾ, ചൊറിച്ചിൽ, നിറവ്യത്യാസം, മുഖത്തിൻ്റെ നിറവും ഭംഗിയുമൊക്കെ ഇല്ലാതാകുക. ഈ സമയത്ത് കറ്റാർ വാഴ ചേർത്ത് സ്വർണ്ണമുഖി ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ആ പ്രശ്നങ്ങളെയെല്ലാം ഈ സമയത്ത് ഒരു 7 ദിവസം മുതൽ 14 ദിവസം വരെ തുടർന്ന് ഉപയോഗിക്കണം എന്ന് മാത്രം. അടുത്തത്, നമ്മളൊരു പ്രത്യേക വിശേഷ ദിനത്തിലേക്കൊക്കെ പോവുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഒരു പുരുഷൻ്റെ മുന്നിലേക്ക് വിവാഹ ആലോചനയുമായി നല്ല ചൂടുള്ള ഒരു കാപ്പിയുമായി ചെല്ലുമ്പോൾ നിങ്ങളുടെ മുഖത്തിന് നല്ല സൗന്ദര്യം വേണ്ടേ? അത് വേണമെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് മാത്രമേ സ്വർണ്ണമുഖി ഏത് മിശ്രിതത്തോട് ചേർത്ത് ഉപയോഗിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കാവുള്ളൂ. കാരണം വിവാഹത്തിലേക്കോ വിശേഷ ദിനങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ വസ്തുവിൽ നമ്മുടെ തൊലിയുമായി ചേരുന്നതല്ലേ എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പിന്നീട് പെട്ടെന്ന് നമുക്കത് ചികിത്സിച്ച് മാറ്റാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തീർച്ചയായും വിവാഹത്തിന് മുമ്പും മറ്റ് വിശേഷ ദിനങ്ങളിലുമൊക്കെ ഒരു 14 ദിവസം മുമ്പ് സ്വർണ്ണമുഖി ഫേസ് പാക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊരു ഡോക്ടറിനോട് ചോദിച്ചിട്ട് തന്നെ ഉപയോഗിക്കുക. സത്യസന്ധതയും സന്തോഷവും സാന്ത്വനവും ഒക്കെ നിറഞ്ഞ നമ്മളുടെ മുഖത്ത് നമ്മളുടെ വ്യക്തിത്വവും നമ്മളുടെ സ്വഭാവവും നമ്മളുടെ ഭാവവുമൊക്കെ പ്രതിഫലിക്കുന്നത് നമ്മളുടെ നല്ല ചിരിച്ചുകൊണ്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല സൗന്ദര്യമുള്ള മുഖത്താകട്ടെ. അപ്പം സ്വർണ്ണമുഖി ഉപയോഗിച്ച് സ്വർണം പോലെ തിളങ്ങുന്ന ഒരു മുഖം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.